ഹലോ മൈ ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് എക്സാം ഓറിയന്റഡ് ക്ലാസ്സസ് ആണ്. ചാപ്റ്റർ ഫസ്റ്റ്, പ്ലസ് വണ്ണിന്റെ ചാപ്റ്റർ ഫസ്റ്റ് ആണ് സം ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രി. അപ്പൊ ഓൾറെഡി നമ്മൾ എക്സാം ബേസ്ഡ് ആയിട്ടുള്ള 3 വീഡിയോസ് സം ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രി ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്തായാലും 2 ക്വസ്റ്റ്യൻ ഈ ചാപ്റ്ററിൽ നിന്ന് എക്സാമിന് കാണും. അപ്പൊ എല്ലാ ചാപ്റ്ററിൽ നിന്നും എക്സാമിന് വരുന്ന പ്രധാനപ്പെട്ട 2-3 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ആണ് ഇനി ചെയ്യുന്നത്. അപ്പൊ അതിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയ സം ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് കെമിസ്ട്രിയിലെ 2 ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ എടുക്കുന്നുണ്ട്. അല്ല, ഈ വർഷം ഉറപ്പായിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ വായിക്കാം. ഹൗ മെനി ഓക്സിജൻ ആറ്റംസ് ആർ പ്രസന്റ് ഇൻ 50 ഗ്രാം ഓഫ് കാൽസ്യം കാർബൺ? ഇത് മോൾ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാ വർഷവും ഉള്ളതാണ് മോൾ കോൺസെപ്റ്റ് എന്ന് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഓർത്തിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹൗ മെനി ഓക്സിജൻ ആറ്റംസ് ആർ പ്രസന്റ് ഇൻ എന്നാണ് ചോദിച്ചിരുന്നത്. ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം, ദാറ്റ് ഈസ് നമ്പർ ഓഫ് ഓക്സിജൻ ആറ്റം ആണ് ചോദിച്ചിരിക്കുന്നത്. ഇൻ 50 ഗ്രാം ഓഫ് നമുക്ക് എടുത്തിരിക്കുന്ന കോമ്പൗണ്ട് കാൽസ്യം കാർബണേറ്റ് ആണ്, അതായത് CaCO3 കാൽസ്യം കാർബണേറ്റ്. കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് എടുക്കുമ്പോൾ അതിനകത്ത് എത്ര ഓക്സിജൻ ആറ്റം ഉണ്ടെന്ന് നോക്കിയാൽ നമുക്ക് 3 ഓക്സിജൻ ആറ്റം ആ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. 3 ഓക്സിജൻ ആറ്റംസ് പ്രസന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ 50 ഗ്രാമിൽ എത്ര എന്നാണ് ചോദിച്ചത്. ഈ ഒരു കോമ്പൗണ്ട് എടുക്കുമ്പോൾ കോമ്പൗണ്ടിന് അതിന്റെ ഒരു മാസ് കാണും, ദാറ്റ് ഈസ് ഗ്രാം മോളിക്കുലാർ മാസ് എന്ന് പറയും. ഗ്രാം ഒരു മോളിക്കുലാർ എടുക്കുന്നെങ്കിൽ അതിന്റെ മാസാണ് ഗ്രാം മോളിക്കുലാർ മാസ്. ഗ്രാം മോളിക്കുലാർ മാസ് ഓഫ് കാൽസ്യം കാർബണേറ്റ് എന്ന് പറയുന്നത് കാൽസ്യത്തിന്റെ ഒരു മാസം ഉണ്ട്, കാൽസ്യത്തിന്റെ 40, കാർബണിന്റെ 12, 3 ഓക്സിജൻ ഉണ്ട്, ഒരു ഓക്സിജൻ 16 ആണ്. അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 100 ആണ് കിട്ടുന്നത്. ഗ്രാം മോളിക്കുലാർ മാസ് ഓഫ് കാൽസ്യം എന്ന് പറയുന്നത് 100 ഗ്രാം ആയിരിക്കും. ഈ 100 ഗ്രാം കാൽസ്യം കാർബണേറ്റ് എടുത്താൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മോൾസ് എന്ന് പറയുന്നത് 6.022 × 10⁻²³ കാൽസ്യം കാർബണേറ്റ് മോളിക്യൂൾസ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷെ 100 ഗ്രാം കാൽസ്യം കാർബണേറ്റ് എടുത്താൽ അതിൽ കാൽസ്യം കാർബണേറ്റിന്റെ മോളിക്യൂൾസിന്റെ എണ്ണമാണ് 6.022 × 10⁻²³. അപ്പൊ ഈ 100 ഗ്രാമിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജന്റെ എണ്ണം 3 ആണ്. ദെയർഫോർ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് 50 ഗ്രാമിൽ എത്ര ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്പർ ഓഫ് ഓക്സിജൻ ആറ്റംസ് പ്രസന്റ് ഇൻ 50 ഗ്രാം ഓഫ് കാൽസ്യം കാർബണേറ്റ്, ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യം, 100 ഗ്രാം എടുത്താൽ അതിനകത്തുള്ള മോളിക്യൂൾസിന്റെ എണ്ണമാണ് 6.022 × 10⁻²³. ആ 100 ഗ്രാമിൽ അല്ലെങ്കിൽ ഇത്രയും 100 ഗ്രാമിൽ ഇത്രയും മോളിക്യൂൾസ് ഉണ്ട്. ഈ മോളിക്യൂൾസിനകത്ത് 3 ഓക്സിജൻ ആറ്റങ്ങളാണുള്ളത്. അങ്ങനെയാണെങ്കിൽ 50 എത്ര ഇൻറ്റു ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടുന്നത്. ദാറ്റ് ഈസ് ഈക്വൽ ടു, അതായത് 100 ഗ്രാമിൽ അടങ്ങിയിരിക്കുന്ന കാൽസ്യം കാർബണേറ്റ് മോളിക്യൂൾസിന്റെ എണ്ണം 6.022 × 10⁻²³. 100ൽ ഇത്രയും മോളിക്യൂൾസിൽ അടങ്ങിയിരിക്കുന്നത് 3 ഓക്സിജൻ ആറ്റമാണ്. അങ്ങനെയാണെങ്കിൽ 50 എത്ര ഇൻറ്റു 50, ഇത് ഇത്രയും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 9.034 × 10⁻²³ ഓക്സിജൻ ആറ്റങ്ങളായിരിക്കും ഉള്ളത്. അപ്പൊ 50 ഗ്രാം കാൽസ്യം കാർബണേറ്റ് എടുത്താൽ അതിലടങ്ങിക്കുന്ന ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം 9.034 × 10⁻²³ ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഈ വർഷത്തെ എക്സാം പരീക്ഷിക്കാം. ഈ ചാപ്റ്ററിലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു 1 വേർഡിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ദാറ്റ് ഈസ് അറ്റോമിക് മാസ് യൂണിറ്റ് അല്ലെങ്കിൽ AMU എന്ന് പറഞ്ഞ 1 അറ്റോമിക് മാസ് യൂണിറ്റ് എത്രയാണെന്ന് നമുക്ക് എക്സാമിൽ ചോദിക്കാൻ. 1 അറ്റോമിക് മാസ് 1 AMU എന്ന് പറഞ്ഞാൽ എത്രയാണ്? ദാറ്റ് ഈസ് ഈക്വൽ ടു 1.66 × 10⁻²⁴ ആണ്. ഇത് നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിരുന്നാൽ മതി. 1 AMU എത്രാന്ന് ചോദിച്ചാൽ 1.66 × 10⁻²⁴ ഗ്രാം. അർത്ഥത്തിൽ എന്താണ് 1 അറ്റോമിക് മാസ് യൂണിറ്റ് എന്ന് ചോദിച്ചാൽ ദ മാസ് ഈക്വൽ ടു 1/12 മാസ് ഓഫ് എ കാർബൺ 12 ആറ്റം. അതിനെയാണ് നമ്മൾ അറ്റോമിക് മാസ് അല്ലെങ്കിൽ അതായത് AMU അല്ലെങ്കിൽ 1U എന്ന് നമ്മൾ റെപ്രസെന്റ് ചെയ്യാറുണ്ട്. 1U എന്ന് പറഞ്ഞാൽ മാസ് ഓഫ് എ കാർബൺ 12 ആറ്റം, മാസ് ഓഫ് എ കാർബൺ 12 ആറ്റം ഡിവൈഡഡ് ബൈ, ഇവിടെ കൊടുത്തിരിക്കുന്ന 1/12 ആണ്, ഡിവൈഡ് ബൈ 12, മാസ് ഓഫ് എ കാർബൺ 12 ആറ്റം ഡിവൈഡഡ് ബൈ 12 ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു 1.9924 × 10⁻²³ ഡിവൈഡഡ് ബൈ 12. അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് 1.66 × 10⁻²⁴ എന്ന് പറയുന്നത്. അപ്പം എല്ലാ വർഷവും ഈ ചാപ്റ്ററിൽ നിന്ന് 3 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ, 3-ഓ 4-ഓ മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ കാണുന്നതാണ്. അപ്പൊ ഇതിന്റെ 3 വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസും പഠിക്കുക. കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതായ ഈ 2 ക്വസ്റ്റ്യൻ കൂടെ നോക്കുക.